Hello everyone, welcome back to my YouTube channel. Today we are going to study the new chapter 1, The Fun They Had, written by Asimov, Class 9, English to Beehive textbook. Let's go. We are going to study this in Malayalam. First I will say about the introduction. Fun they had. This story takes us to the world of the future where computers will play a major role. Let the children talk freely about how they imagine the schools of the future that their own children might to go. You might want to explain the ideas of virtual reality and virtual classroom. The term virtual reality refers to a reality created by the computer software, and a virtual classroom is not a real classroom, but one where learning is through computer software or the internet. Children may know what a robot is and be able to guess what a robotic teacher would be. We can continue with the chapter 1, The Fun They Had, written by Asimov. First we can talk about the introduction. Before you read, the story we shall read is set in the future, when book and school as we now know them will perhaps not exist. How will children study them? The diagram below may give you some ideas. First, discuss 3 things that you like best about your school and 3 things about your school that you would like to change. Write them down. Third point, have you ever read words on a television or computer screen? Can you imagine a time when all books will be on computers and there will be no books printed on paper? Would you like such books better? നമ്മൾ ഈ വായിക്കുന്ന സ്റ്റോറി അത് ഫ്യൂച്ചറിലാണ്. അപ്പോൾ ബുക്കും സ്കൂളും നമുക്കിപ്പോൾ അറിയാവുന്ന പോലെ ആ ഫ്യൂച്ചറിലില്ല. അപ്പോൾ കുട്ടികൾ എങ്ങനെ പഠിക്കും? താഴെ കൊടുത്തിരിക്കുന്ന ഡയഗ്രാം നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസ് തരും, നോക്കുക. സ്കൂൾസ് ഓഫ് ഫ്യൂച്ചറിൽ റോബോട്ടിക് ടീച്ചർ, മൂവിങ് ഇ ടെസ്റ്റ്, ലേണിംഗ് ത്രൂ കമ്പ്യൂട്ടേഴ്സ്, വെർച്വൽ ക്ലാസ് റൂം, ഇതൊക്കെയാണ് ഫ്യൂച്ചർ ക്ലാസ്സിൽ കാണുന്നത്. നമുക്ക് ഈ ഫ്യൂച്ചറിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലേ. നമുക്കും ഇപ്പം തന്നെ ഈ റോബോട്ടിക് ടീച്ചർ ഇല്ലാതെ ബാക്കിയെല്ലാം ഉണ്ടല്ലോ. നെക്സ്റ്റ് പോയിന്റ്, ഇൻ പേഴ്സ്. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന 3 തിങ്സും നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന 3 തിങ്സും നിങ്ങൾ എഴുതുക. തേർഡ് പോയിന്റ്, നിങ്ങൾ ഒരു കമ്പ്യൂട്ടർ ടെലിവിഷൻ സ്ക്രീനിൽ ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു വേർഡ് വായിച്ചിട്ടുണ്ടോ? Move on to chapter. First paragraph. Eva wrote about it that night in her diary. On the page headed 17 May 2157, she wrote, "Today Toby found a real book." ഈ സ്റ്റോറിക്കകത്ത് 4 characters plus 1 robotic ടീച്ചറാണ് ഉള്ളത്. ഈ സ്റ്റോറിക്കകത്ത് മാർഗി ആൻഡ് ടോബി എന്ന് പറഞ്ഞ 2 കുട്ടികളുണ്ട്. മാർഗി ഹാസ് 11 age and Toby has 13 age. In the story, today it is 17 May 2757. ഈ അവളുടെ ഡയറിക്കകത്ത് ഡേറ്റ് എഴുതി, അതായത് 17 May 2157. ഷീ റോട്ട് ടോബി ഫൗണ്ട് എ റിയൽ ബുക്ക്. ഈ സ്റ്റോറിക്കകത്ത് അവർ ഉപയോഗിക്കുന്നത് ഈ ടെസ്റ്റാണ്, അതായത് കമ്പ്യൂട്ടേഴ്സിൻ്റെതാണ് സ്റ്റോറി ഫുള്ള്, സ്റ്റോറിയും എല്ലാം. പക്ഷേ ടോബി ആണെങ്കിൽ ആ ദിവസം ഒരു റിയൽ ബുക്ക് കണ്ടുപിടിച്ചു. അത് മാർഗി ഡയറിയിൽ എഴുതി. അതായത് ടോബി ഒരു റിയൽ ബുക്ക് കണ്ടുപിടിച്ചു. It was a very old book. Margie's grandfather once said that when he was a little boy, his grandfather told him that there was a time when all stories were printed on paper. They turned the pages which were yellow and crinkly, and it was so fully funny to read words that stood still instead of moving the way they were supposed to on a screen. You know, and then when they turned back to the page before, it had the same words on it that it had when they read it the first time. അതായത് ടോബി കണ്ടുപിടിച്ച ആ ഒരു ബുക്ക് ഒരു ഓൾഡ് ബുക്കാണ്. അപ്പോൾ അവന് നിൽക്കുന്നത് 2157 പഴയ ഒരു ബുക്ക്, അതായത് 2000 ഉള്ള ഒരു ബുക്കായിരിക്കും ടോബിക്ക് കിട്ടിയത്. ഒരിക്കൽ മാർഗിയുടെ ഗ്രാൻഡ് മാർഗിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ എനിക്ക് പറഞ്ഞു തന്നു. ഒരു സമയത്ത് എല്ലാ സ്റ്റോറീസും ബുക്കുകളിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. പിന്നെ ചുളുകളും വരകളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വേർഡ്സും ഭയങ്കര ഫണ്ണി ആയിരുന്നു. പേജസ് തിരിക്കുമ്പോൾ അതിലുള്ള എല്ലാ വേർഡ്സും അതിനകത്ത് തന്നെ നിൽക്കുമായിരുന്നു. സ്ക്രീനിലത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. നമുക്കറിയാലോ, നേരത്തെ വായിച്ച പേജസ് പിന്നെ ബാക്കിലോട്ട് തിരിക്കുമ്പോൾ അവർക്ക് നേരത്തെ വായിച്ച സെയിം വേർഡ്സ് എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അത് കാരണം അവരാദ്യം വായിച്ച എല്ലാം അവർക്ക് പിന്നെയും വായിക്കാൻ സാധിക്കും. I will say, മാർഗിയുടെ ഗ്രാൻഡ് ഫാദർ മാർഗിയുടെ അടുത്ത് പറഞ്ഞു, ഗ്രാൻഡ് ഫാദർ പറഞ്ഞു, ഒരിക്കൽ സ്റ്റോറീസ് എല്ലാം ബുക്കുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് പേജസ് തിരിക്കുവാൻ കഴിയുമായിരുന്നു. അത് പേജസ് എല്ലാം യെല്ലോ കളറിലായിരുന്നു. അത് ചുളിവുകളും വരകളും ഉള്ളതായിരുന്നു. എല്ലാ വാക്കുകളും ഭയങ്കര ഫണ്ണിയായിരുന്നു വായിക്കാൻ. ബുക്കിൽ വേർഡ്സ് എല്ലാം അവിടെ തന്നെ കാണുമായിരുന്നു. സ്ക്രീനിൽ നീങ്ങുന്നത് പോലെ വേർഡ്സ് ബുക്കിൽ നീങ്ങില്ല. ബുക്കാണെങ്കിൽ അവർക്ക് ആദ്യം വായിച്ച വാക്കുകൾ എല്ലാം അവർക്ക് പിന്നെ പേജസ് മറിച്ച് വായിക്കാൻ പറ്റുമായിരുന്നു. ഇതായിരുന്നു ഫസ്റ്റ് പാരഗ്രാഫിൻ്റെ അകത്ത് പറഞ്ഞത്. സെക്കൻഡ് പാരഗ്രാഫ്. Gee, said Toby, what a waste. When you're through with the book, you just throw it away. I guess our television screen must have had a million books on it, and it's good for plenty more. I wouldn't throw it away. Same with mine, said Margie. She was 11 and hadn't seen as many books as Toby had. He was 13. She said, where did you find it? In my house. He pointed without looking because he was busy reading in the attic. What's it about? School. നമ്മളിങ്ങനെ അയ്യെന്നൊക്കെ പറയില്ലേ, അതുപോലെ ടോമി പറയുകയാണ്, ഗീ വാട്ട് എ വേസ്റ്റ്. ടോമി പറയുകയാണ് വാട്ട് എ വേസ്റ്റ് എന്ന്. എന്ത് ചവറാണ്. നമ്മളൊക്കെ ബുക്ക് വായിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മളത് വലിച്ചെറിയുമായിരുന്നു. ടോമി വിചാരിക്കുന്നു നമ്മുടെ ടെലിവിഷൻ സ്ക്രീനിൽ മില്യൺസ് ഓഫ് ബുക്സ് കൊണ്ട് അതിൽ കൂടുതലുമാണ്, അത് ഗുഡുമാണ്, നല്ലതുമാണ്. ഞാനത് വലിച്ചെറിയില്ല എന്നാണ് ടോമി പറയുന്നത്. അതേപോലെ തന്നെയാണ് മാർഗി പറഞ്ഞു, സെയിം വിത്ത് മൈ. മാർഗിക്ക് 11 വയസ്സ്, ടോമിക്ക് 13. മാർഗി ടെനി ബുക്സ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഷീ വാസ് ഓൺലി 11. ടോമി 13 ഏജുണ്ട്. ഓക്കെ. ഷീ സെഡ്, അതായത് മാർഗി പറഞ്ഞു, where did you find it? എവിടെ നിന്നാണ് ഇത് കണ്ടുപിടിച്ചത്? അപ്പോൾ ടോമി പറഞ്ഞു, ഇൻ മൈ ഹൗസ്, എൻ്റെ വീട്ടിൽ നിന്ന്. ഹീ പോയിന്റഡ് വിത്തൗട്ട് ലുക്കിംഗ്. അതായത് നോക്കാതെ തന്നെ അവൻ പറഞ്ഞു. അവൻ നോക്കാതെ തന്നെ പറഞ്ഞതിന് കാരണം അവൻ ബുക്ക് വായിക്കുന്നതിൽ ഭയങ്കര തിരക്കായിരുന്നു. അവൻ സ്റ്റോർ റൂമിൽ ഇരുന്നായിരുന്നു. ഓക്കെ. അപ്പോൾ വാട്ട്സ് ഇറ്റ്സ് അബൌട്ട്, എന്താണ് ആ ബുക്കിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് സ്കൂളിനെ പറ്റിയിട്ടാണ്. ഓക്കെ. തേർഡ് പാരഗ്രാഫ്. മാർഗി വാസ് സ്ക്രോൺഫുൾ. സ്കൂൾ, വാട്ട്സ് ദെയർ ടു റൈറ്റ് അബൌട്ട് സ്കൂൾ? ഐ ഹേറ്റ് സ്കൂൾ. മാർഗി ഓൾവേസ് ഹേറ്റഡ് സ്കൂൾ, ബട്ട് നൗ ഷീ ഹേറ്റഡ് ഇറ്റ് മോർ ദാൻ എവർ. Mechanical teacher had been giving her test after test in geography, and she had been doing words and words until her mother had her head sorrowfully answered for the county inspector. മാർഗി ഉപകാരമില്ലാത്തതായിരുന്നു. അതായത് മാർഗി വാസ് വെർലെസ്. സ്കൂൾ, ഇത്രയ്ക്ക് സ്കൂളിനെ പറ്റി എഴുതാൻ എന്താണുള്ളത്? മാർഗിക്ക് സ്കൂൾ ഇഷ്ടമല്ല. ഷീ ഹേറ്റ് സ്കൂൾ. മാർഗി വാസ് ഓൾവേസ് ഹേറ്റഡ് സ്കൂൾ. മാർഗി എപ്പോഴും സ്കൂളിനെ വെറുത്തിരുന്നു. മാർഗിക്ക് ഒരിക്കലും സ്കൂൾ ഇഷ്ടപ്പെടില്ല. മാർഗിക്ക് സ്കൂൾ ഒരിക്കലും ഇഷ്ടമല്ല. ബട്ട് അതായത് ഇപ്പോൾ മാർഗി കൂടുതൽ അതിനെ വെറുത്തിരിക്കുന്നു. അതായത് ഈ സ്കൂളിനെ പറ്റി എഴുതിയിരിക്കുന്ന ഈ ബുക്കിൻ്റെ സ്റ്റോറി, സ്കൂളിനെ പറ്റിയാണ് ഈ ബുക്കിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ കൂടുതലും അവൾ വെറുത്ത് കഴിഞ്ഞു. അവൾക്കൊരു മെക്കാനിക്കൽ ടീച്ചർ ഉണ്ടായിരുന്നു. മെക്കാനിക്കൽ ടീച്ചർ അവൾക്ക് എപ്പോഴും ജോഗ്രഫിക്ക് ടെസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അത് അവൾ ഭയങ്കര മോശമായിട്ട് എഴുതും. അതായത് ഭയങ്കര മോശമായിട്ടാണ് അവൾ ചെയ്യുന്നത്. അതായത് നന്നായിട്ട് പഠിക്കണമെന്ന് പറ്റില്ല, അവൾ തോറ്റു. അപ്പോൾ അവളുടെ അമ്മയാണെങ്കിൽ അവളുടെ തല പിടിച്ച് കുലുക്കും. ഇത് തോറ്റു പോകുന്നത് കൊണ്ട് വരക്ക് പറയുന്നതാണ്. അങ്ങനെ അവളെ കൗണ്ടി ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. ഫോർത്ത് പാരഗ്രാഫ്. ഇനി കൗണ്ടി ഇൻസ്പെക്ടറിനെ പറ്റിയാണ് പറയുന്നത്. He was a round little man with a red face and a wall box of tools with nails and wires. He smiled at Margie and gave her an apple. He then took the teacher apart. Margie had hoped he wouldn't know how to put it together again, but he knew how all right, and after an hour or so, there it was again, large and black and ugly, with a big screen on which all the lessons were shown.
and the questions were asked. That wasn't so bad. The part Vargi hated most was the slot where she had to put homework and test papers. She always had to write them out in a punch code they made her learn when she was 6 years old. And the mechanical teacher calculated the marks in no time. കൗണ്ടി ഇൻസ്പെക്ടർ ഒരു റൗണ്ട് ലിറ്റിൽ മാനാണ്. ഒരു റെഡ് ഫേസും മൊത്തത്തിൽ ഒരു ടൂ ബോക്സ് ഓഫ് ടൂൾസും വയേഴ്സും ഡെയിൽസും എല്ലാം ഉള്ളതായിരുന്നു. മാർഗിനെ കണ്ടപ്പോൾ അയാൾ ചിരിച്ചിട്ട് മാർഗിക്ക് ഒരു ആപ്പിൾ കൊടുത്തു. എന്നിട്ട് ടീച്ചർ, അതായത് മെക്കാനിക്കൽ ടീച്ചറിനെ ഒരു സ്ഥലത്ത് എടുത്തു വെച്ചു. എന്നിട്ട് മാർഗി വിചാരിച്ചു അതിന് നേരെ ചുവേ ശരിയാക്കാൻ അയാൾക്ക് പറ്റരുതെന്ന്. പക്ഷേ കൗണ്ടി ഇൻസ്പെക്ടറിനെല്ലാം അറിയാം. അത് ഒരു മണിക്കൂറിന് ശേഷം അത് ശരിക്കും ഒരു വലിയ ബ്ലാക്ക് സ്ക്രീനും അഗ്ലി, അതായത് മോശം, അതായത് അഴുക്ക് എന്ന് പറയില്ലേ, അതുപോലെ ആയിട്ടുള്ള ഒരു മെക്കാനിക്കൽ ടീച്ചറാക്കി മാറ്റി കൗണ്ടി ഇൻസ്പെക്ടർ. അതിന് വലിയ സ്ക്രീനായിരുന്നു, ലാർജ് ആയിരുന്നു, ബ്ലാക്ക് ആയിരുന്നു എല്ലാം. എല്ലാ ലെസൺസും ആ സ്ക്രീനിൽ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ക്വസ്റ്റ്യൻസും അതിനകത്ത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അത് ഭയങ്കര മോശമായിരുന്നു. മാർഗിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ഭാഗം ഏതായിരുന്നെന്ന് വെച്ചാൽ, മാർഗിക്ക് എപ്പോഴും അവളുടെ ഹോംവർക്ക് ടെസ്റ്റ് പേപ്പറും എല്ലാം ഒരു സ്ലോട്ടിലായിരുന്നു ഇടേണ്ടിയിരുന്നത്. അവളുടെ ആൻസേഴ്സ് അവൾ എഴുതുന്നതെല്ലാം ഒരു പഞ്ച് കോഡിലായിരുന്നു. അവൾ 6 വയസ്സ് മുതലേ അവൾ ഇങ്ങനെയായിരുന്നു പഠിക്കാൻ തുടങ്ങിയത്. അവളുടെ മെക്കാനിക്കൽ ടീച്ചർ പെട്ടെന്ന് തന്നെ മാർക്ക് എല്ലാം ടെസ്റ്റ് പേപ്പേഴ്സ് എല്ലാം പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. 1 സെക്കൻഡ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ മാർക്സ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്യും. നെക്സ്റ്റ് പാരഗ്രാഫ് നമ്പർ 5. ഓക്കെ, ഇനി അടുത്ത മെയിൻ ക്യാരക്ടറായിട്ടുള്ള മിസ്സിസ് ജോൺസ്, അതായത് മാർഗിയുടെ അമ്മയാണ് ഇനി ഈ പാരഗ്രാഫിൻ്റെ അകത്ത് അടുത്ത ക്യാരക്ടറായിട്ട് വരുന്നത്. ഈ പാരഗ്രാഫിൻ്റെ അകത്ത് പറയുന്നത് ഇൻസ്പെക്ടർ മാർഗിയുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു കൊടുക്കുന്നതാണ്. The inspector had smiled after he was finished and patted Margie said. He said to her mother, "It's not the little girl's fault, Mrs. Jones. I think the geography center was geared a little too quick. Those things happen sometimes. I have slowed it up to an hour. Reached at year 11. Actually, the overall pattern of her progress is quite satisfactory." And he patted Margie's head again. Margie was disappointed. She had been hoping they would take the teacher away altogether. They had once taken Tommy's teacher away for nearly a month because the history sector had blanked out completely. So she said to Tommy, "Why would anyone write about school?" കൗണ്ടി ഇൻസ്പെക്ടർ അയാളുടെ ജോലി പൂർത്തിയാക്കിയിട്ട് ചിരിച്ചു. എന്നിട്ട് മാർഗിയുടെ തല ശരിയാക്കി. കാരണം മാർഗിയുടെ അമ്മ അവളുടെ തല പിടിച്ച് കുലുക്കുമായിരുന്നല്ലോ ടെസ്റ്റൊക്കെ മാർക്ക് കുറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ അത് മാർഗിയുടെ തെറ്റല്ല എന്ന് കൗണ്ടി ഇൻസ്പെക്ടർ മിസ്സസ് ജോൺസിൻ്റെ അടുത്ത് പറഞ്ഞു. മാർഗിയുടെ തെറ്റല്ലെന്ന് പറഞ്ഞു. കൗണ്ടി ഇൻസ്പെക്ടർ വിചാരിക്കുന്നത് അത് ജോഗ്രഫി സെക്ടർ, അതായത് മെക്കാനിക്കൽ ടീച്ചർ മാർഗിയെ പഠിപ്പിക്കുന്നത് ജോഗ്രഫിയാണ്. അപ്പോൾ ആ ജോഗ്രഫി സെക്ടർ ഭയങ്കര സ്പീഡായിരുന്നു. അതായത് സ്പീഡ് കാരണം മാർഗിക്ക് ഒന്നും മനസ്സിലാവില്ല. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ കൗണ്ടി ഇൻസ്പെക്ടർ ആണെങ്കിൽ ആ ജോഗ്രഫി സെക്ടർ കുറച്ച് വെച്ചു. ഒരു 10 വയസ്സുള്ള ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്ന അത്ര രീതിയിൽ കുറച്ച് വെച്ചു. അപ്പോൾ അതുകൂടി മാർഗിയുടെ തല കൗണ്ടി ഇൻസ്പെക്ടർ ശരിയാക്കി. മാർഗിയുടെ പ്രോഗ്രസ് സാറ്റിസ്ഫാക്ടറി ആണെന്ന് പറഞ്ഞാണ് കൗണ്ടി ഇൻസ്പെക്ടർ ശരിയാക്കിയത്. ഒന്നും കൂടി മാർഗിയുടെ തല. ഓക്കെ, മാർഗി വാസ് ഡിസപ്പോയിൻറ്റഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാർഗി ഭയങ്കര നിരാശയായിരുന്നു. മാർഗി വിചാരിച്ചു ആ മെക്കാനിക്കൽ ടീച്ചറിൻ്റെ കൗണ്ടി ഇൻസ്പെക്ടർ ദൂരോട്ട് കൊണ്ടുപോകുന്നു. അതായത് ഒരിക്കൽ ടോമിയുടെ മെക്കാനിക്കൽ ടീച്ചറിനെ അങ്ങനെ അടുത്തൊരു മാസം മുമ്പ് കൊണ്ടുപോയി. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ടോമിയുടെ മെക്കാനിക്കൽ ടീച്ചറിൻ്റെ ഹിസ്റ്ററിയാണ് പഠിപ്പിക്കുന്നത്. ഹിസ്റ്ററി ആണെങ്കിൽ ഫുൾ ബ്ലാക്ക്ഡായി, അതായത് പഠിപ്പിക്കുന്നതിന് വരെ അതിനകത്ത് ഫുൾ ബ്ലാക്ക് കളറിൽ ഒന്നും പഠിപ്പിക്കാത്ത രീതി. അത് കാരണം മെക്കാനിക്കൽ ടീച്ചർ ടോമിയുടെ മെക്കാനിക്കൽ ടീച്ചറിൻ്റെ കൗണ്ടി ഇൻസ്പെക്ടറുടെ അടുത്ത് ഒരു മാസം മുമ്പ് പറഞ്ഞു വിട്ടത് കൊണ്ട് തന്നെ മാർഗി വിചാരിച്ച് മാർഗിയുടെ മെക്കാനിക്കൽ ടീച്ചറിനെയും കൗണ്ടി ഇൻസ്പെക്ടർ കൊണ്ടുപോകുന്നു. അപ്പോൾ മാർഗി ടോമിയുടെ അടുത്ത് പറഞ്ഞു ആരും സ്കൂളിനെ കുറിച്ച് എഴുതാത്തത് എന്തുകൊണ്ടെന്ന്. Rest of the week I study in the next class. Wait for the next class. Thank you all. ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ക്ഷമിക്കുക. കാരണം ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മിസ്റ്റേക്സ് ആയിരുന്നു. സോ താങ്ക് യു ഫോർ വാച്ചിങ്.